ഹായ് നമസ്കാരം. ഇന്ന് നമ്മൾ ബീഫ് കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ബീഫ് കറിയും അല്ല റോസ്റ്റും അല്ല, രണ്ടിൻ്റെയും ഇടയിലുള്ളൊരു സംഭവം. കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കഴുകി വൃത്തിയാക്കിയ എല്ലില്ലാത്തൊരു 600 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് പെപ്പർ പൗഡർ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് 1 ടേബിൾ സ്പൂൺ ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇനി നമുക്ക് ഉപ്പ് 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ഇനി കൈകൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു 30 മിനിറ്റ് മിനിമമാണ് കേട്ടോ. 1 മണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫിൽ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ഇവിടുത്തെ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 വിസിലൊക്കെ എന്തായാലും വേണ്ടി വരും. അപ്പോൾ എനിക്കിവിടെ ഏകദേശം ഒരു 10 വിസിലോളം ഞാൻ വന്നിട്ടുണ്ട്. അപ്പോഴേ നന്നായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബീഫിൽ ഓൾറെഡി വെള്ളം ഇറങ്ങി വരും, എങ്കിലും നമ്മളൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഏകദേശം ഒരു 10 വിസിലെങ്കിലും ഒന്ന് കാത്തിരിക്കാം. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു 10 വിസിലോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, ഒന്ന് മാറ്റി വെക്കണം. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു കടായി വെച്ചെടുക്കുക. കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 ഏലക്കായും 2 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം പട്ടയും ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കളർ ചേഞ്ചായി വരുമ്പോൾ ഇനി നമ്മളിതിലേക്ക് വലിയ ഉള്ളി, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള 2 ഉള്ളിയാണ്, അതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇതുപോലെ ഉള്ളിയൊക്കെ സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടിയും 2.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് നമ്മൾ കൂടുതൽ ഇതിലിടുന്നത്. 1 ടീസ്പൂണ് പെപ്പർ പൗഡർ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം വലിയ ജീരകത്തിൻ്റെ പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഈ പൊടികളുടെയൊക്കെ ആ പച്ചമണം മാറുന്നവരെ നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിന് ഇനി ചേർക്കാൻ പോകുന്നത് കാന്താരി മുളകാണ് കേട്ടോ. ചീനിമുളക് എന്നൊക്കെ പറയാറില്ലേ. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ സാധാ മുളക് ഒരു 3-4 എണ്ണം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളി മീഡിയം വലുപ്പമുള്ള 2 എണ്ണം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഇവിടുത്തെ ബീഫിൻ്റെ സ്റ്റോക്കിൽ നിന്ന് ഒരു 3-4 ടേബിൾ സ്പൂണ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഉള്ളിയും ആ തക്കാളിയൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടും. ഈ ബീഫിൻ്റെ സ്റ്റോക്ക് ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും നമുക്ക് കിട്ടും ചെയ്യും. ഇപ്പോൾ 5 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ദേ ഇത്രയും മതി. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച നമ്മളുടെ ബീഫില്ലേ, അത് നമുക്ക് നേരെ ആ സ്റ്റോക്കോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ കിടിലൻ സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് ഗരം മസാല ഞാനിവിടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിൽ കൂടുതലും ആണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇടുമ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കുക. ഇത്രയും ആയതിനു ശേഷം ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോഴത്തേക്ക് നമ്മളുടെ കറി ഒന്നുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ ദേ മക്കളെ, നമ്മുടെ ബീഫ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയും വെള്ളം വറ്റണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. നമ്മളിത് നെയ്ച്ചോറിന് കഴിക്കുന്നതുകൊണ്ടാണ് അല്പം ഗ്രേവിയോട് കൂടിയിട്ട് ഇത് എടുക്കുന്നത്. ഇതേ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ബീഫ് കറിയുടെ ഒരു സ്മെല്ല് എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മളിത് സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല ചൂട് നെയ്ച്ചോറിനൊപ്പം നമുക്കിത് ചൂടോട് കഴിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാന്താരി മുളക് കിട്ടുകയാണെങ്കിൽ എന്തായാലും കാന്താരി മുളക് ഇട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ബീഫ് കഴിക്കുമ്പോൾ ബീഫിൻ്റെ ഇടയിൽ ഈ കാന്താരി മുളകും കൂടി വരുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് ഈ കാന്താരി മുളകിൻ്റെ ആ എരിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബീഫ് എടുക്കുക, ബീഫിൻ്റെ ഇടയിൽ ഇതുപോലെ ആ കാന്താരി മുളക് ഇങ്ങനെ വെച്ചെടുക്കുക. ഇത് വെച്ചതിന് ശേഷം നമുക്കിത് നേരെ വായിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് കഴിക്കുമ്പോണ്ടല്ലോ ഒന്നും പറയാനില്ല, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ബായ്.